ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയാ ശൗനകാദയഃ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത. വിവർത്തനം ശ്രീല പ്രഭാത് കി ജയ്. ഒരിക്കൽ നൈമിഷാരണ്യ വനത്തിലെ ഒരു പുണ്യസ്ഥലത്ത് ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠരായ മുനിമാർ ഭഗവാന്റെയും ഭക്തരുടെയും പ്രീതിക്കായി 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹത് യജ്ഞം നിർവഹിക്കാനായി ഒത്തുചേർന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലീല മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഥമസ്കന്ധഃ ശ്ലോകം 5. ത ഏകദാത്തു മുനയ പ്രാദുർഹുദഹുദാഗ്നയഃ സത്കൃതം സൂതമാസീനം പപ്രച്ചോരുതി മാതരാത്. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭാത് കി ജയ്. അങ്ങനെ ഒരു നാൾ ആ മുനിശ്രേഷ്ഠന്മാർ യാഗാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പ്രഭാത അനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ശ്രീല സൂതഗോസ്വാമിക്ക് ബഹുമാന്യമായി ഇരിപ്പിടം നൽകിക്കൊണ്ട് അത്യാദരവോടെ ഇനി പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ആരാഞ്ഞു. ആരെങ്കിലും വിളിക്കാത്തവരുണ്ടോ? ശാന്തമാതാജി ചെല്ലിയായിരുന്നോ? ഇല്ല മാതാജി. ചെല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. അധ്യായം 1, ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 1 ശ്ലോകം 5 അല്ല 6 ആണോ? ഋഷയ ഊജു. ശ്ലോകം 6. ത്വയാഖലു പുരാണി ഋഷയാ ഉവാജുഃ ത്വയാഖലു പുരാണാനി ചേതിഹാസാനി ചാനക ആഖ്യാതാനി പ്രതിതാനി ധർമ്മശാസ്ത്രാണി യാനുതാം. വിവർത്തനം ശ്രീല പ്രഭാത് കി ജയ്. ഋഷിമാർ പറഞ്ഞു, ആദരണീയനായ സൂതഗോസ്വാമി, അങ്ങ് സർവ പാപവിമുക്തനും ധാർമ്മിക ജീവിതത്തിന് വിഖ്യാതമായ ശാസ്ത്രങ്ങളിൽ വിശാരദനുമാണ്. ഇതിഹാസ പുരാണങ്ങളിലെല്ലാം അങ്ങയ്ക്ക് പ്രാവീണ്യമുണ്ട്. എന്തെന്നാൽ അങ്ങിതെല്ലാം ശരിയായ മുറപ്രകാരം സ്വയം അഭ്യസിക്കുകയും മറ്റുള്ളവർക്ക് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി പേറി. ഞാൻ ചൊല്ലട്ടെ. മാതാജി പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. ശുഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുവൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം അദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അദ്യകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീയാത്രക്കുണ്ട് ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 2ാമത്തെ ശ്ലോകമല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അതിന്റെ ഗൃഹസ്ഥരും അതെ, ഗൃഹസ്ഥരും ഗ്രഹമേധികളും അല്ലെ. ആരാണ് ഗൃഹസ്ഥർ, ആരാണ് ഗ്രഹമേധികൾ അല്ലെ. അപ്പൊ ഭൗതികമായിട്ട് തങ്ങളുടെ കുടുംബത്തെയും അല്ലെ ബന്ധുക്കളെയും ഒക്കെ നോക്കി നടക്കുന്നവരെന്താണ് ഗ്രഹമേധികൾ. അതേസമയം കുടുംബത്തോടൊപ്പം പരമ സത്യ സാക്ഷാത്കാരത്തിനായി ജ്ഞാനപരമായി ജീവിക്കുന്നവർ എന്താണ് ഗൃഹസ്ഥർ അല്ലെ. അപ്പൊ അവര് അതീന്ദ്രിയ തലത്തിലായിരിക്കും ജീവിക്കുക. അപ്പൊ കുടുംബം ഉണ്ടാകും, പക്ഷെ ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. അങ്ങനെ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള കാര്യങ്ങൾ ഒരേപോലെ കൊണ്ടുപോകാനും എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുകയും ചെയ്യുന്നവരാണ് ഗൃഹസ്ഥർ അല്ലെ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും അതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്, ആർക്കർപ്പിച്ചാണ് ചെയ്യുന്നത്? ഭഗവാന്. ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോ അവർ ഗൃഹസ്ഥരായിട്ട് മാറും. അല്ലാതെ ഇതാണ് സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിനും ബന്ധുക്കൾക്കും വേണ്ടിയിട്ട് തികച്ചും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സ്വാർത്ഥ താല്പര്യത്തോടെ ചെയ്യുമ്പോൾ അത് ഗ്രഹമേധികളായിട്ട് കണക്കാക്കപ്പെടുന്നു. ആകയാൽ അവർ സദാ മറ്റുള്ളവരോട് അസൂയുള്ളവരാകുന്നു. അതാണ് ഇവിടെ പ്രധാന. ഗ്രഹമേധികൾ അല്ലെ. അസൂയ ഉണ്ടാകും. മറ്റുള്ളവർ നന്നാകുന്നത് ഒട്ടും രസിക്കത്തില്ല അല്ലെ. ഒരു മത്സരമാണ് അവർക്ക് എപ്പോഴും. മാത്സര്യ ബുദ്ധിയാണ് അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കുക. മേധി എന്ന പദം മറ്റുള്ളവരോട് അസൂയുള്ളവൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. ഗ്രഹമേധി അസൂയയോടെ മറ്റുള്ളവർ ഉയർന്നു വരുന്നത് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഗ്രഹമേധികൾ. കാരണം അത് വെറും തികച്ചും ഭൗതികമായിട്ട് കാര്യങ്ങൾ കാണുന്നവരാണ് അല്ലെ. അതേസമയം ഗൃഹസ്ഥരാണെങ്കിലോ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അസൂയ തുടങ്ങിയ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നില്ല. കുടുംബകാര്യങ്ങളിൽ മാത്രം താല്പര്യമുള്ളവരാകയാൽ ഗ്രഹമേധികൾ നിശ്ചയമായും അസൂയാലുക്കളാകുന്നു. ആകയാൽ ഒരു ഗ്രഹമേധി ഒരിക്കലും മറ്റൊരു ഗ്രഹമേധിയുമായി സൗഹൃദത്തിൽ ആയിരിക്കുകയില്ല. അപ്പൊ പുറമെ സൗഹൃദം കാണിച്ചാലും അകമേ അയാൾ മറ്റ് ഗൃഹസ്ഥര് എന്ത് ചെയ്യുന്ന മറ്റു കുടുംബക്കാര് നന്നാകുന്നത് കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അസൂയയാണ് പ്രധാനം. സാർവത്രികമായി സമുദായം, സമൂഹം അല്ലെങ്കിൽ രാജ്യം എന്നിവയ്ക്കൊക്കെയും സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലം ഒരിക്കലും പരസ്പര സൗഹാർദ്ദത്തിലായിരിക്കുകയില്ല അവരല്ലേ. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹം നോക്കിയാൽ ഓരോ സമൂഹവും ഉയരുന്നത്, ഹിന്ദു സമൂഹമുണ്ട്, ക്രിസ്ത്യൻ സമൂഹം ഉയരുന്നത് ഇഷ്ടപ്പെടത്തില്ല, മുസ്ലിം സമൂഹം ഉയരുന്നത് ഇഷ്ടപ്പെടത്തില്ല, അതുപോലെ തിരിച്ച്. അപ്പൊ ഒരു സമൂഹവും ഉയരുന്നത് ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ രാഷ്ട്രങ്ങൾ തമ്മിൽ അല്ലെ. ഇപ്പൊ ഇന്ത്യയുടെ മറ്റു രാജ്യങ്ങൾക്ക് അസൂയ എന്താണ്? ഇന്ത്യ 47 സ്വാതന്ത്ര്യം നേടി വളരെ വികാസം അല്ലെ, ഉയർച്ച ഇന്ത്യക്ക് നേടാൻ സാധിച്ചു. എന്നാൽ അടുത്ത് കിടക്കുന്ന രാജ്യം പാകിസ്ഥാനോ ബംഗ്ലാദേശോ ഇന്ത്യയോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം നേടിയവരാണ്. അവർക്ക് ഇന്ത്യയുടെ അത്ര വികാസം സാധിച്ചില്ല അല്ലെ. വളർച്ച എന്ന് പറയുമ്പോൾ ഇവിടെ വികാസം, ഡെവലപ്മെന്റ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഇന്ത്യ ഒരു വൻ ശക്തിയായിട്ട് വളരുന്നത് മറ്റ് ശക്തികൾക്കും ഭീഷണിയാണ് അല്ലെ. ഇപ്പൊ ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ അവരെപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശക്തി വളരുമോ, നമ്മളെക്കാളും കടന്നു വെട്ടുമോ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ജനസംഖ്യയിൽ 1ാം സ്ഥാനത്തും കൂടെ എത്തി. ആ ജനസംഖ്യയുടെ പ്രത്യേകത ഏതാണ്? യൂത്ത് ആണ് കൂടുതൽ എന്നുള്ളതാണ്. അപ്പൊ യൂത്ത് എന്ന് പറയുന്നത് മാൻ പവർ എന്നാണ് പറയുന്നത്, മനുഷ്യശക്തി. അപ്പൊ ഒരു രാജ്യത്തിന്റെ വികാസത്തിന് ഏതാണ് ആവശ്യം? മനുഷ്യശക്തിയാണ് ആവശ്യം. അത് യൂത്തുകളാണ്, അവരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ മറ്റു രാജ്യങ്ങൾക്ക് അസൂയ വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, കുടുംബങ്ങൾ തമ്മിൽ മാത്രമല്ല, സമൂഹവും തമ്മിൽ മാത്രമല്ല,
രാജ്യങ്ങൾ തമ്മിൽ എപ്പോഴും, അതുകൊണ്ടാണ് ഇപ്പൊ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധവും ഒക്കെ വരുന്നത് അല്ലെ. അപ്പൊ എന്ന് യുദ്ധത്തിനത് ഇടയാക്കും. പരമസത്യത്തെ സംബന്ധിച്ച് സൂക്ഷ്മജ്ഞാനത്തെ കുറിച്ച് അജ്ഞരാകയാൽ അഥവാ കാഴ്ച നഷ്ടപ്പെട്ടവരാകയാൽ കലിയുഗത്തിൽ എല്ലാ ഗൃഹസ്ഥരും അന്യോന്യ അസൂയാലുക്കളായിരിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ഭഗവാന്റെ അംശമാണെന്നും ഭഗവാനാണ് എല്ലാത്തിന്റെ ഓണർ എന്നും ഒക്കെ ഉള്ള ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് സ്ഥലത്തിനും അല്ലെ രാജ്യത്തിന് അതിർത്തി പ്രദേശങ്ങൾക്ക് വേണ്ടിയും എല്ലാം എന്നും പടവരുതുന്നതും അതുപോലെ കുടുംബങ്ങൾ തമ്മിൽ വഴക്കാകുന്നതും ഒക്കെ. വഴക്ക് പലപ്പോഴും എന്തില് കലാശിക്കും, മരണത്തിൽ കലാശിക്കും അല്ലെ, കൊല്ലലിലായിരിക്കും, കൊലയിലായിരിക്കും പലതും അവസാനിക്കുക നിസ്സാര കാര്യത്തിന് വേണ്ടി. അതെന്തുകൊണ്ടാണ്? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഭാവം കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. ആകയാലും രാഷ്ട്രീയം, ശാസ്ത്രീയം, സാമൂഹ്യം, സാമ്പത്തികം തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ശ്രമിക്കാൻ ഉണ്ടാകിയാലും ഭൗതിക ജീവിതത്തിന്റെ പരമ ദുരിതങ്ങളായ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ക്ലേശങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അവർ വിസ്മരിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്, അവർക്ക് എന്താണ്? അല്പജ്ഞാനികൾ. കലിയുഗത്തിലുള്ളവരൊക്കെ അല്പജ്ഞാനികൾ എന്നാ പറയുന്നത് അല്ലെ. അതായത് യഥാർത്ഥത്തിൽ ഒന്നിനെ കുറിച്ച് നമ്മൾ പറയില്ലേ, ലിറ്റിൽ നോളജ് ഈസ് ഡേഞ്ചറസ് എന്നാണ്. അപ്പൊ ഒന്നും അറിഞ്ഞുവിടാത്തവൻ എന്താ ചെയ്യും? അറിയാനായിട്ട് ശ്രമിക്കും. കുറച്ചറിവുള്ളവനാണ് എന്താ ഒന്നും ശ്രദ്ധിക്കാത്തത് അല്ലെ. നമ്മൾ ആരെങ്കിലും ഉപദേശിക്കാൻ പോയ എനിക്കെല്ലാം അറിയാം എന്നുള്ള ഭാവത്തിൽ ഇരിക്കുന്ന ആരാണ്? ഈ അല്പജ്ഞാനികളാണ്. ഒന്നും അറിയില്ലെങ്കിൽ അവര് ശ്രമിക്കാനായിട്ട് തയ്യാറാകുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലെ ഫ്രേസ് വരുന്നത് എ ലിറ്റിൽ നോളജ് ഈസ് ഡേഞ്ചറസ് എന്ന് പറയുന്നത്. എ ചേർത്തില്ലെങ്കിൽ ലിറ്റിൽ നോളജ് എന്ന് വെച്ചാൽ ഒന്നുമില്ല എന്നുള്ളതാണ്. പ്രഭുപാദരും പറഞ്ഞു, ഇന്ത്യക്കാരില് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്? ഇവിടെ ദൈവകാര്യങ്ങളിൽ കുറച്ച് അറിവുണ്ട് അല്ലെ, എന്നാൽ പൂർണ്ണമായിട്ടുള്ള അറിവല്ല. അത് ശരിയായിട്ടുള്ള അറിവുമായിരിക്കണമെന്നില്ല. ഏതോ ഒക്കെ അവിടെ ഇവിടെ അറിയാം. അതേസമയം യൂറോപ്യൻസില് അവിടെയുള്ളവരില് എന്താണ്, അത്രയ്ക്കും വിവരമില്ലാത്തത് കൊണ്ട് അവരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നാണ്. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് ഇസ്കോൺ സ്ഥാപിച്ചതും അവിടെ ആദ്യം ഇസ്കോണിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഒരുവിധം അവരെല്ലാം ശിഷ്യന്മാരും ഒക്കെ ആക്കിയതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് അവരെയും കൊണ്ടാണ് വരുന്നത്. അപ്പൊ അവര് ഇവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ധാരാളം ആയിരക്കണക്കിന് വിഷയങ്ങൾ ഭൗതികതയിലുള്ളവർക്ക് സംസാരിക്കാൻ കാണും. അതേസമയം ആധ്യാത്മികതയിലുള്ളവർക്ക് ഒരേ ഒരു വിഷയം കാണുള്ളൂ. ഏത് വിഷയമായിരിക്കും? ആധ്യാത്മികതയിലുള്ളവർ സംസാരിക്കുന്ന ഏത് വിഷയമായിരിക്കും? ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ചുള്ള അല്ലെ, ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അല്ലാത്തവർക്ക് രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള, സാമൂഹ്യമായിട്ടും ശാസ്ത്രീയമായിട്ടും ഒക്കെയുള്ള നിരവധി വിഷയങ്ങളായിരിക്കും അവർക്ക് സംസാരിക്കാനും കേൾക്കാനും ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് കിട്ടുന്നു എന്നാണ്? ജനനം, മരണം, വാർദ്ധക്യം, രോഗങ്ങളൊക്കെ കിട്ടുന്നു. ഈ ക്ലേശങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അവര് വിസ്മരിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് രോഗം വരുന്നു, ജനനം വരുന്നു, മരണം വരുന്നു, വാർദ്ധക്യം വരുന്നു, അതൊന്നും അവർക്ക് പ്രശ്നമല്ല അല്ലെ. അതിനെ കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് മരണത്തെ മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കത്തില്ല, വാർദ്ധക്യത്തെയും മാറ്റി നിർത്താനായിട്ട് സാധിക്കത്തില്ല. കുറച്ച് നമ്മൾ മോഡിഫിക്കേഷൻ ഒക്കെ ശരീരത്തിലൊക്കെ വരുത്തിയാലും എന്താണ്, നമ്മുടെ പ്രായം വിളിച്ചോതും അല്ലെ. നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങളെല്ലാം നമ്മുടെ പ്രായം വിളിച്ചോതുന്നതാണ്. അപ്പൊ രോഗത്തെ നമുക്ക് കുറെയൊക്കെ പ്രിവെന്റ് ചെയ്യാം എന്നല്ലാതെ പൂർണ്ണമായിട്ട് രോഗത്തില് വരാതിരിക്കാനുള്ളത് പൂർണ്ണമായിട്ടും ചെയ്യാനൊന്നും നമുക്ക് സാധിക്കത്തില്ല. അതേപോലെ തന്നെ മരിച്ചവര് വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. ഭൗതികതയിൽ ഉള്ളവരാണ് വീണ്ടും ജനിച്ച് മരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ക്ലേശനിർഭരമായ അവസ്ഥയ്ക്ക് പരമമായ ഒരു പരിഹാരം കണ്ടെത്തുകയാണ് മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഇതിന് മരുന്നൊന്നുമില്ല, ഒരൊറ്റ മരുന്നേ ഉള്ളൂ. എന്താണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക എന്ന ഒരു മരുന്നേ ഉള്ളൂ അല്ലെ. അല്ലാതെയുള്ള മരുന്നുകൾ എത്ര തന്നെ മരുന്നുകൾ കണ്ടുപിടിച്ചാലും നമുക്ക് എന്ത് ചെയ്യും? അന്ത്യമുണ്ടാകും, മരണം ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകും. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ചു നാള് നീട്ടിവെക്കാം, പിന്നെ ദീർഘിപ്പിക്കാനായിട്ട് സാധിക്കും എന്നല്ലാതെ അതെല്ലാം അവസാന നിമിഷം നമുക്ക് അപ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യാം. മരണം ഭരിക്കേണ്ടിയും വരും. എന്നാൽ ഗ്രഹമേധികൾ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്താൽ വ്യാമോഹത്തിൽ അകപ്പെട്ടിരിക്കുന്നതിനാൽ
ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചുള്ളതെല്ലാം വിസ്മരിക്കുന്നു. ഒരേ ഒരു മരുന്നാണ് ആത്മസാക്ഷാത്കാരം. അത് സാധിക്കാതെ വരുന്നു. കാരണം എന്താ? ഈ മായയിൽ മുഴുകി അവരെന്ത് ചെയ്യുന്നു? താൽക്കാലികമായിട്ടുള്ള ആത്മസംതൃപ്തിയല്ല, താൽക്കാലികമായിട്ടുള്ള ഭൗതിക സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ആത്മസാക്ഷാത്കാരത്തെ മറക്കുകയും ചെയ്യുന്നു. ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ എല്ലാം പരമമായ പരിഹാരം സ്വഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുകയാണ്. അപ്രകാരം ഭഗവത്ഗീത 8:16 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശങ്ങളായ ജനനം, മരണം, വാർദ്ധക്യം എന്നിവയെല്ലാം ദൂരീകരിക്കപ്പെട്ടിരിക്കുന്ന ശ്ലോകം ഏതാണെന്ന് അറിയാമോ? ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യത്തു കൗന്ദേയ പുനർജന്മന വിദ്യതേ. സ്വഭവനത്തിലേക്ക്. അപ്പൊ ഇതൊക്കെ മാറ്റിവെക്കാനായിട്ട് ഭഗവാൻ തന്നെ മാർഗം പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാനെ സ്മരിക്കുകയും ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലുകയും ആരാധിക്കുകയൊക്കെ ചെയ്താലും നമുക്ക് ജനന മരണ വാർദ്ധക്യ രോഗങ്ങൾ ഉണ്ടാകാതെ എന്നേക്കുമായി ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് വിട പറയാനായിട്ട് സാധിക്കും. സ്വഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുന്ന പ്രക്രിയ എന്നത് പരമപുരുഷനെ കുറിച്ചും അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചും അദ്ദേഹത്തിന്റെ പരിച്ഛദങ്ങളെയും കർപ്പൂരങ്ങളെയും കുറിച്ചുള്ള പ്രതിപാദ്യ ശ്രവണമാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഗുണം, നാമം, രൂപം അല്ലെ, ലീലകൾ ഇവയെക്കുറിച്ചും പിന്നെ ഭഗവാൻ ധരിക്കുന്ന, ഭഗവാനുമായി ബന്ധപ്പെടുന്ന ഏതാണ് ആഭരണങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ ഭഗവാന്റെ ഓടപ്പുഴ, മയിൽപ്പീല്, പിന്നെ ഏതാണ് തലമുടിക്കെട്ട് എല്ലാം പ്രത്യേകതയുള്ളതാണ്. ഭഗവാന്റെ വസ്ത്രം അല്ലെ, പിന്നെ ആഭരണങ്ങൾ എല്ലാം പ്രത്യേകതയുള്ളതാണ്. അപ്പൊ അവയെല്ലാം കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് കേൾക്കുന്നതും എന്താണ്? ഭഗവാനിലേക്ക് മടങ്ങി പോകാനുള്ള ഒരു മാർഗമായിട്ട് മാറുന്ന. വിഡ്ഢികൾക്ക് ഇതേക്കുറിച്ച് ഏതൊരു അറിവുമില്ല. താൽക്കാലികങ്ങളായ ഇവിടെ നാമരൂപ ഗുണലീലകളെ അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നല്ലാതെ പരമനന്മയ്ക്കായി ശ്രവിക്കാനുള്ള ഈ പ്രവണതയെ എപ്രകാരം ഉപയോഗപ്പെടുത്തണമെന്ന് അവർക്കറിയില്ല. അപ്പൊ ഇവിടെ ചെയ്യുന്ന ഭൗതികമായിട്ടുള്ള അതെല്ലാം നശിക്കുന്നതാണ് അല്ലെ, താൽക്കാലികമായിട്ടുള്ളവയാണ്. ഭൗതികമായിട്ടുള്ള എന്തും നശിക്കുന്നതാണ്. അവയെക്കുറിച്ച് അവയുടെ ഗുണങ്ങൾ, ഓരോ സാധനങ്ങൾ ഇറങ്ങും മാർക്കറ്റിൽ അല്ലെ, അപ്പൊ അവയുടെ ഗുണങ്ങളും പിന്നെ എങ്ങനെയിരിക്കും, അതിന്റെ പ്രയോഗം എന്തായിരിക്കും, എങ്ങനെ ഉപയോഗിക്കണം, അപ്പൊ അതിന്റെ മെറിറ്റ്സും ഡിഫക്ട്സും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു ഈ ഭൗതികതയിൽ നിൽക്കുന്നവർ. അതൊക്കെ താൽക്കാലികങ്ങളാണ്. അല്ലാതെ പരമനന്മയ്ക്കായി ശ്രമിക്കാനുള്ള എന്ന് വെച്ചാൽ എന്താണ്? പരമനന്മ ശ്രേഷ്ഠമായിട്ടുള്ള നന്മ, അതായത് നമ്മൾക്ക് ഭൗതികതയിൽ നിന്ന് മുക്തി നേടാനുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കണമെന്ന് അവർക്ക് അറിയില്ല. കാരണം അജ്ഞതയാണ്. തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെടുന്നവരാകയാൽ പരമസത്യത്തെ സംബന്ധിക്കുന്നത് നാമരൂപ ഗുണലീലകളെ മുഖ്യ പ്രതിപാദ്യ വിഷയമാക്കിയിട്ടുള്ളതുമായ ചില അബദ്ധ സാഹിത്യങ്ങൾക്ക് അവർ രൂപം നൽകുകയും ചെയ്യുന്നു. അവരെന്ത് ചെയ്യുന്നു എന്നാണ്? പരമസത്യത്തെ സംബന്ധിക്കുന്നത് അതേ നാമരൂപ ഗുണലീലകളെ മുഖ്യ പ്രതിപാദ്യ വിഷയമായിട്ടും ചിലരെന്ത് ചെയ്യുന്നു? ചില അബദ്ധ സാഹിത്യങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്യുന്നു എന്നാണ്. ഭഗവാന്റെ പേരും അതേപോലെ രൂപവും അതൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ എന്താണ്? തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ യഥാരൂപം തന്നെ വാങ്ങണം. ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതമാണെങ്കിലും യഥാരൂപം തന്നെ വേണം എന്ന് പറയുന്നത് പലതും എന്ത് ചെയ്യുന്നു? മിസ്ഇന്റർപ്രിട്ടേഷൻ ആണ്, തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് പല സാഹിത്യത്തിലും. ഈ ബുക്കുകൾ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പലരും എഴുതിയത് കാണൂല. അപ്പൊ അതിലൊക്കെ അവരൊന്നും ചിലപ്പോ എന്താണ്? ഭക്തർ പോലും ആയിരിക്കത്തില്ല. അപ്പൊ ഭക്തരല്ലാത്തവർ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് രചന നടത്തുന്നത്? അപ്പൊ അവരുടെ സാഹിത്യത്തിലുള്ള മെച്ചം കൊണ്ട് അവരെഴുതുന്നു. പക്ഷെ ശരിയായിട്ടുള്ള ഭക്തിയിലല്ല അവരെഴുതുന്നത്. അതുകൊണ്ടാണ് വൈഷ്ണവ ഗീതങ്ങളിലുള്ള കീർത്തനങ്ങളാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്ന് പറയുന്നത്. അഭക്തരായിരിക്കും, നന്നായിട്ട് ചിലപ്പോൾ രചന നടത്തും, പക്ഷെ അതൊന്നും എന്താണ്? ഭക്തിയിൽ എഴുതപ്പെടുന്നതല്ല, ഭക്തിയാൽ എഴുതപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടത്തില്ല. നമ്മൾ കീർത്തനം ചൊല്ലുമ്പോൾ ഭഗവാന്റെ അതാണ് നമുക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ അത് ഭക്തരുടെ രചനയായിരിക്കണം എന്നാണ്. ആകയാൽ ആരും മറ്റുള്ളവരോട് അസൂയപ്പെടാൻ മാത്രം നിലനിൽക്കുന്ന ഗ്രഹമേധികൾ ആകരുത്, മറിച്ച് ധർമ്മശാസ്ത്ര അനുസൃതമായ ഒരു യഥാർത്ഥ ഗൃഹസ്ഥനായി തീരണം. അപ്പൊ നമ്മൾ
ധർമ്മം പാലിക്കുന്ന, അല്ലെ, അതായത് കൃഷ്ണാവബോധം തുടങ്ങിയവ നമ്മുടെ അതുപോലെ നമ്മുടെ മതഗ്രന്ഥങ്ങൾ പറയുന്ന, ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്ന തരത്തിൽ നമ്മൾ ജീവിച്ച് ഏതാകണം ഗൃഹസ്ഥരായിട്ട് ജീവിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ചിന്തയും അതുപോലെ ആത്മസാക്ഷാത്കാരം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗവും നമ്മൾ പാലിച്ച് ശരിയായിട്ടുള്ള ഒരു ജീവിതമായിരിക്കണം ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ നിദ്രയാ ഹ്രിയതേ നക്തം യവായേന ച വാവയഹാം ദിവാചാർത്തേഹയാ രാജൻ കുടുംബഭരണേന വാ നിദ്രയാ ഹ്രിയതേ നക്തം യവായേന ച വാവയഹാം ദിവാചാർത്തേഹയാ രാജൻ കുടുംബഭരണേന വാ. ഹരേ കൃഷ്ണ. അറിയത് വായിച്ചോളാം. ഹരേ കൃഷ്ണ. നിദ്രയാ ഹ്രിയതേ നഗ്നം വ്യമായേന ചാവവയഃ ദിവാചാർത്തേ ഹയാ രാജൻ കുടുംബഭരണേന വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ. നിദ്രയ ഉറക്കത്താൽ, ഹ്രിയതേ പാഴാക്കി കളയുന്നു, നക്തം രാത്രി, ദവായേന ലൈംഗിക ആസക്തി പൂരണം, ചവും വ അല്ലെങ്കിൽ വയഹ ആയുസ്, ദിവ ദിനങ്ങൾ, ചവും അർദ്ധ മനഃശാസ്ത്ര സംബന്ധിയായ, ഈഹയ പുരോഗതി, രാജൻ അല്ലയോ രാജാവേ, കുടുംബാംഗങ്ങൾ, ഭരണേന പരിരക്ഷിക്കുക, വ അല്ലെങ്കിൽ. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ പകല് എന്താണ് പണസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കും, രാത്രി ആകുമ്പോൾ എന്തിനു വേണ്ടിയിട്ടും ആയിരിക്കും, ലൈംഗികാസക്തി പൂരണത്തിന് വേണ്ടി രാത്രി നമ്മൾ വൃഥാ കളയുന്നു. അപ്പൊ രണ്ടും, പകലും എന്താണ് അനാവശ്യമായിട്ടുള്ള സമ്പാദനം നമുക്ക് ആവശ്യമില്ല, ആവശ്യത്തിന് ധനം സമ്പാദിക്കണം. പക്ഷെ ഇവിടെ പലരും ചെയ്യുന്ന എന്താണ്, ധാരാളം പണം സമ്പാദിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കും, കർമ്മങ്ങളായിരിക്കും പകൽ സമയം മുഴുവൻ ചെയ്യുക. രാത്രി ആകുമ്പോഴെന്താണ് തളർന്നു വരികയാണ്, അല്ലേ? ഭക്ഷണം പോലും കഴിക്കാതെ ആയിരിക്കും ചിലരുടെയൊക്കെ ധനം സമ്പാദിക്കുന്നത്. എന്നിട്ട് രാത്രിയാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെന്റ് വേണ്ടി, അതിനു വേണ്ടി അവർ എന്ത് ചെയ്യുന്നു, ലൈംഗിക ഇന്ദ്രിയാനുഭൂതി അവർ അനുഭവിക്കുന്നു. അങ്ങനെ രാത്രിയും പകലും വൃഥാ കളയുന്നു, മനുഷ്യജന്മം പാഴാക്കി കളയുന്നു. നിവർത്തന ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയം. അസൂയാലുക്കളായ അത്തരം ഗൃഹസ്ഥരുടെ ജീവിതകാലം മുഴുവൻ പകലുകൾ ധനസമ്പാദനത്തിനും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ പരിപാലിച്ച് രാത്രികൾ ഉറങ്ങിയും അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും ചെലവഴിക്കപ്പെടും. ഭാവാർത്ഥം രാത്രികൾ ഉറങ്ങി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും പകൽ സമയങ്ങൾ ധനസമ്പാദനത്തിന് സമ്പാദിച്ച ധനം കുടുംബത്തെ പരിപാലിക്കാനായി ചെലവിടുകയും ചെയ്യുന്ന ശൈലിയിൽ അധിഷ്ഠിതമാണ് പ്രധാനമായ വർത്തമാനകാല മാനവ സംസ്കാരം. അപ്പൊ പണം ഉണ്ടാക്കുന്ന ഇതാണ് നമ്മൾ പറയില്ല, തിന്നുകുടിച്ച്, അല്ലെ, കളയുന്നു എന്ന് പറയും. അപ്പൊ അങ്ങനെ തിന്നും കുടിച്ച് എന്ത് ചെയ്യുന്നു, ധനം സമ്പാദിച്ച് അവയെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തുന്നു, ധൂർത്തടിച്ച് നമ്മൾ ജീവിക്കുന്നു. രാത്രിയിലെ ഇന്ദ്രിയ അനുഭൂതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് ജീവിതം കളയുന്നു. അത്തരമൊരു മാനവ സംസ്കാര മാതൃക ദണ്ഡനാർഹമാണെന്ന് ഭാഗവത പാഠശാല അനുശാസിക്കുന്നു. അപ്പൊ എന്താണ് പാഠശാല എന്ന് വെച്ചാൽ സ്കൂൾ എന്നുള്ള അർത്ഥമാണ്. സ്കൂൾ ഓഫ് ഭാഗവതം എന്നുള്ളതാണ്. അപ്പൊ അത് എന്താണ് ഭാഗവതത്തിൽ പറയുന്ന എന്താണ്, ഇങ്ങനെയുള്ള മനുഷ്യ ജീവിതം ഏതാണ്, ഇങ്ങനെ ഈ മാനവ സംസ്കാരം എന്തിനാ വെറുതെ പാഴാക്കി കളയുന്ന ഈ മനുഷ്യ ജീവിതം എന്ത് അർഹമാണ്, പണിഷ്മെന്റിന്, അല്ലെ? അപ്പൊ അതിന് വേണ്ട പണിഷ്മെന്റ് നൽകണം എന്നാണ് ഭാഗവതം പറയുന്നത്. ദ്രവ്യവും ആത്മാവും തമ്മിലുള്ള സംയോജനമാണ് മാനവ ജീവിതം. അപ്പൊ എന്താണ്, ഭൗതികത മാത്രമല്ല ദ്രവ്യം എന്ന് വെച്ചാൽ മാറ്റർ, ഇത് സ്പിരിറ്റ്, അല്ലെ, സോള്. അപ്പൊ രണ്ടും കൂടെ ഒന്നിച്ച് ചേരുമ്പോഴേ എന്ത് വരുന്നുള്ളൂ, മാനവ ജീവിതം വരുന്നുള്ളൂ. അപ്പൊ ഒന്ന് ഭൗതികത, ഒന്ന് ഇതാണ് ആധ്യാത്മികത, രണ്ടും കൂടി ചേരുമ്പോഴാണ്. അപ്പൊ പക്ഷെ നമ്മൾ എന്താണ്, ദ്രവ്യത്തിന് മാത്രം ഊന്നൽ കൊടുത്ത് ആത്മാവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മളിപ്പോ കലികാലത്തിൽ ചെയ്യുന്നത്, അല്ലെ? ആകയാൽ ദ്രവ്യത്തിന്റെ കലർപ്പിനാൽ പങ്കിലമായ ആത്മാവിനെ മുക്തിയിലേക്ക് നയിക്കുകയാണ് വേദവിജ്ഞാനത്തെ സംബന്ധിക്കുന്ന മുഴുവൻ പ്രക്രിയയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ദ്രവ്യവും ആത്മാവും, നമ്മൾ പറയും ഇല മുള്ളിൽ പോയി വീണാലും മുള്ളലയിൽ വീണാലും ഇലയ്ക്ക് കേടെന്ന് പറയുന്നത് പോലെ പരിശുദ്ധമായ ആത്മാവ് ദ്രവ്യത്തോട് ചേരുമ്പോൾ എന്ത് ചെയ്യുന്നു, ആത്മാവ് അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നു, അല്ലെ, നഷ്ടപ്പെടുകയുണ്ടാകുന്നു. അതുകൊണ്ട് എന്താണ്, അത് പങ്കിലമാകുന്നു എന്നാണ്. ആ പങ്കിലമാകുന്ന ആത്മാവിന്, കാരണം നമ്മൾ മായയിലാണ് ഇവിടെ ജീവിക്കുക, അല്ലെ? ആ പങ്കിലമായ ആത്മാവിനെ എന്ത് ചെയ്യണം,
മുക്തിയിലേക്ക് നയിക്കണം. അതാണ് ഏത് പറയുന്ന വേദങ്ങൾ പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. വേദങ്ങൾ വേദവിജ്ഞാനത്തെ സംബന്ധിക്കുന്ന മുഴുവൻ പ്രക്രിയ എന്ന് വെച്ചാൽ വേദങ്ങൾ മുഴുവൻ പറയുന്നത് എന്താണ്? ദ്രവ്യവും ആത്മാവും ഉണ്ട്, രണ്ടും ചേരുമ്പോഴാണ് മനുഷ്യ ജീവിതം വരുന്നത്. അപ്പൊ ദ്രവ്യം എന്ത് ചെയ്യുന്നു? ആത്മാവിനെ പങ്കിലപ്പെടുത്തുന്നു. അപ്പൊ അതിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിച്ച് അതിന്റെ പരിശുദ്ധാവസ്ഥയിലോട്ട് തിരിച്ചെത്തിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ജ്ഞാനത്തെ ആത്മതത്വം എന്ന് പറയുന്നു. ഏതിനുമായിട്ട് ബന്ധപ്പെട്ടത്? ഇതാണ് മാറ്ററുമായിട്ട് ചേരുമ്പോ സ്പിരിറ്റ് അല്ലെങ്കിൽ സോൾ എന്ത് ചെയ്യുന്നു? മലിനപ്പെടുത്തുന്നു അല്ലെ? മലിനപ്പെടുന്നു. അപ്പൊ അതിനെ സംരക്ഷിക്കുന്ന, അതിൽ നിന്ന് സ്വതന്ത്രമാക്കി അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുന്ന പ്രക്രിയയാണ് ആത്മതത്വം എന്ന് പറയുന്നത്. അതിഭൗതികവാദികളായ വ്യക്തികൾ ഈ ജ്ഞാനത്തെ കുറിച്ച് അജ്ഞരാണ്. അവർ ഭൗതിക ആനന്ദത്തിനായി ധനാർജനത്തിന് കൂടുതൽ താല്പര്യം കാണിക്കുന്നു. ഇപ്പൊ ഭൗതികവാദികൾക്ക് മാറ്റർ മാത്രമേ, ദ്രവ്യം മാത്രമേ ഉള്ളൂ, ഒന്നില്ല അല്ലെ? അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ദ്രവ്യത്തിന്, ധനത്തിന്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ ഊന്നൽ കൊടുക്കുന്നു. അതിന് മാത്രമേ ഊന്നൽ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഭൗതിക ആനന്ദമാണ് അവർക്ക് ലക്ഷ്യം. അപ്പൊ ഭൗതിക ആനന്ദത്തിന് ഏത് ആവശ്യമാണ്? ധനം ആവശ്യമാണ്. അപ്പം ധനം ആർജിക്കാനായിട്ട്, അത് സ്വരൂപിക്കാനായിട്ട് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നു. അത്തരം ഭൗതികവാദികളെ കർമ്മികൾ അഥവാ കാമ്യകർമ്മികൾ എന്ന് വിളിക്കുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ ഭഗവത്ഗീതയിൽ. കർമ്മികൾ ആരാണ്? അത് പ്രത്യേകിച്ച് എന്താണ്? കാമ്യകർമ്മികൾ. ഫല ഇച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവരെയാണ് കാമ്യകർമ്മികൾ എന്ന് വിളിക്കുന്നത്. അവരെ നിയന്ത്രിതമായി മാത്രമേ ലൈംഗിക വീഴ്ചയ്ക്കും സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും അനുവദിക്കാവൂ എന്നാണ്. അപ്പൊ എന്ത് വേണം? അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ലിമിറ്റ് ഇടണം അല്ലെ? നിയന്ത്രണം ഇടണം. ഏതിനൊക്കെയാണ്? അവർ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി പകല് മുഴുവൻ അധ്വാനിക്കുന്നതിന് ഒരു ലിമിറ്റ് ഇടണം. അതേപോലെ രാത്രി ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്ന സമയത്തിന് ഒരു ലിമിറ്റ് ഇടണം എന്നുള്ളതാണ്. കർമ്മികൾക്ക് ഉപരിയായ ജ്ഞാനികൾ, യോഗികൾ, ഭക്തർ എന്നിവരെയെല്ലാം കർശനമായി ലൈംഗിക ആസക്തി പൂരണത്തിൽ നിന്നും വിലക്കിയിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം എന്താണ്? വിശ്വാമിത്രൻ തുടങ്ങിയവര് യോഗികളായിട്ട് പോലും അവർക്ക് എന്താണ്? ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ പറയുന്ന സാധാരണക്കാരെ മാത്രമല്ല, ജ്ഞാനികളെയും യോഗികളെയും ഭക്തരെയും എല്ലാം നിർബന്ധം, അതാണ് നമ്മൾ യമനിയമങ്ങൾ പാലിക്കണമെന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അവരെ നിർബന്ധമായിട്ടും ലൈംഗിക ആസക്തി പൂരണത്തിൽ നിന്ന്, ലൈംഗിക ആസ്വാദനത്തിൽ നിന്നും വിലക്കണം. കർമ്മികൾ ഏറെക്കുറെ ആത്മതത്വജ്ഞാനം ഇല്ലാത്തവരാകയാൽ അവരുടെ ജീവിത ആത്മീയ നേട്ടത്തിന് ഉതകും വിധം ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല. അവർക്ക് ജ്ഞാനം ഒട്ടും തന്നെ ഇല്ല അല്ലെ? ഇപ്പം ഭഗവാനെ കുറിച്ചോ ആത്മാവിനെ കുറിച്ചോ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഇല്ലാത്തവരാണ് ആര് വരുന്നത്? ഈ ഭൗതികവാദികളായിട്ടുള്ള കർമ്മികൾ എന്ന് വെച്ചാല് ഏതിനു വേണ്ടി? കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ അല്ലെ? അപ്പൊ അവർക്ക് വേണ്ട വിധത്തില് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നേടാനോ അതിനു വേണ്ടിയിട്ട് ആ തരത്തിൽ പ്രവർത്തിക്കാനോ അവർക്ക് സാധിക്കത്തില്ല. അവർ ഏതൊരു വിധ ആത്മീയ നേട്ടവും കൂടാതെ വിവേചന ശൂന്യമായി ജീവിതം പാഴാക്കി കളയുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് പേരുണ്ടല്ലേ. രാവിലെ എണീക്കുക, പത്രം വായിക്കുക, ആഹാരം കഴിക്കുക, പിന്നെന്താണ് കുറെ നേരം ഫോണില് സംസാരിക്കുക, അല്ലെങ്കിൽ TV കാണുക, പിന്നെ എന്തോ ചെയ്യുന്നു? വീണ്ടും ഭക്ഷണം കഴിക്കുക, കുറെ നേരം കിടന്നുറങ്ങുന്നു അല്ലെ? വീണ്ടും എണീക്കുന്നു, പിന്നെ ഒരു ചായ കാപ്പി ഇതൊക്കെ കുടിക്കുന്നു, വീണ്ടും TV കാണുന്നു, മൊബൈല് കാണുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു. അങ്ങനെ കഴിച്ചു കൂട്ടുന്നവരുണ്ട്. നമുക്ക് പക്ഷെ അതിനൊന്നും സമയമില്ല അല്ലെ? അങ്ങനെ സമയം ചെലവാക്കാനായിട്ട് നമുക്കില്ല സമയം. അപ്പൊ ഏതൊരു വിധ ആത്മീയ നേട്ടവും കൂടാതെ വിവേചന ശൂന്യമായിട്ട് അവർ ജീവിതം പാഴാക്കുന്നു. അങ്ങനെ ജീവിച്ച് വയസ്സാകുന്നു, മരിക്കുന്നു അല്ലെ? അസുഖം ഉണ്ടെങ്കിൽ അസുഖത്തിനൊക്കെ മരുന്ന് കഴിക്കുന്നു, ഡോക്ടേഴ്സിനൊക്കെ കാണുന്നു. അങ്ങനെ അവരുടെ ജീവിതം പാഴായി പോകുന്നു. മനുഷ്യ ജീവിതം സാമ്പത്തിക പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കഠിന അധ്വാനത്തെയോ പട്ടികളെയും പന്നികളെയും പോലെ ലൈംഗിക ആസക്തി പൂരണത്തെയോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നമുക്ക് മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ വിവേകത്തോടെ ഉപയോഗിക്കാനായിട്ടുള്ളതാണ് അല്ലെ? വിവേക ബുദ്ധിയോടെ അത് ഉപയോഗിക്കണം. അപ്പൊ പണസമ്പാദനത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനോ അല്ലെങ്കിൽ പട്ടികളെ പോലെയൊക്കെ എന്താണ് ലൈംഗിക ആസക്തി അത് നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല നമ്മുടെ മനുഷ്യ ജീവിതം
ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായി ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞു, എന്തുകൊണ്ട് ജനിക്കുന്നു, മരിക്കുന്നു, രോഗങ്ങൾ ഉണ്ടാകുന്നു എന്ന് നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ അതാണ് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്ലേശങ്ങൾ, അത് മാത്രമല്ല നമുക്ക് ത്രിവിധ ക്ലേശങ്ങളും വരുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ത്രിവിധ ക്ലേശങ്ങൾ ജനന മരണം, അതേപോലെ തന്നെ ആരോഗ്യം ക്ഷയിക്കുന്നതും തുടങ്ങിയവയെ കുറിച്ചെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. അതിനുവേണ്ടി പരിഹാരം കാണണം. അതാണ് ഈ മനുഷ്യജന്മം. അപ്പൊ ജനിക്കണ്ട, മരിക്കണ്ട അല്ലെ, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നമുക്ക് എത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, അതിനുള്ള വഴികൾ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ അതിനുള്ള വഴികൾ കണ്ടുപിടിക്കണം എന്നാണ്. ആകയാൽ രാത്രി ഉറങ്ങിയും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടും പകൽ മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് ധനസമ്പാദനത്തിന് വിനിയോഗിച്ചും അപ്രകാരം സ്വരൂപിച്ച ധനത്താൽ ഭൗതിക ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കാൻ പരിശ്രമിച്ചും കർമ്മികൾ അവരുടെ വിലപ്പെട്ട മനുഷ്യ ജീവിതം വെറുതെ പാഴാക്കി കളയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പകൽ സമയം രാത്രി സമയം ഇതാണ് ലൈംഗിക വീഴ്ചയും പിന്നെ ഉറക്കവും ഒക്കെ ആയിട്ട് ജീവിതം അങ്ങനെ കടന്നു പോകുന്നു. പിന്നീട് വയസ്സാകുമ്പോൾ അസുഖങ്ങളും കൂടെ പിടിക്കുന്നു. അങ്ങനെ ആകുമ്പോഴാണ് ചിലര് വിചാരിക്കുമോ എന്റെ ജീവിതം ഇതായിപ്പോയല്ലോ, പാഴാക്കി കളഞ്ഞല്ലോ എന്ന് ചിലപ്പോ തോന്നിയെന്നിരിക്കും. പക്ഷെ പലർക്കും തോന്നില്ല. അവര് വിചാരിക്കുന്നു ഇതാണ് ആസ്വാദനം, ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, സുഖസൗകര്യത്തിൽ ജീവിക്കുന്നതാണ് ജീവിതം എന്ന് ചിലര് വിചാരിക്കുന്നു. ഭൗതികമായ ശൈലിയിലുള്ള ജീവിതം, അതായത് ആഡംബര സമന്വിതവും ആത്മീയശൂന്യവുമായിട്ടുള്ള ലൗകിക ജീവിതം ഇവിടെ വിശദമാക്കിയിരിക്കുന്നത് അത്യന്തം രത്ന ചുരുക്കത്തിലാകുന്നു. അപ്പൊ വളരെ കുറച്ച് പരിമിതമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട് എന്നാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. എന്താണ് ആഡംബരമായിട്ടുള്ള ജീവിതം, പിന്നെ ജീവിതം എന്താണ് ഭൗതികമായിട്ട് ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിന്റെ പോരായ്മകൾ ഇഷ്ടം പോലെയുണ്ട്. അവർ വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു എന്നതാണ്. മാത്രവുമല്ല വരദാനമായ മനുഷ്യ ജീവിതത്തെ മനുഷ്യജന്മ വിവേചന ശക്തി ഇല്ലാതെ വിഡിത്തമായിട്ടാണ് പാഴാക്കി കളയുന്നതെന്നും താഴെ വിവരിച്ചിരിക്കുന്നു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു. നമ്മുടെ മനുഷ്യജന്മം എന്താണ്, വളരെ ശ്രേഷ്ഠമായിട്ടുള്ളത്, ഭഗവാന്റെ ഒരു വരദാനമാണത്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, വിവേചന ശക്തി ഇല്ലാതെ, വിവേക ബുദ്ധി ഇല്ലാതെ ഉപയോഗിച്ച് പാഴാക്കി കളയുന്നു, നഷ്ടപ്പെടുത്തി കളയുന്നു. നമുക്ക് അടുത്ത ജന്മം ഇനി മനുഷ്യജന്മം തന്നെ ആയിരിക്കണം എന്നില്ല. ചിലപ്പോ എത്രയോ കോടി യുഗങ്ങൾ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോഴെന്താണ് പിന്നെ നമുക്ക് ഇതുപോലെ ഒരു മനുഷ്യജന്മം ആയിരിക്കണമെന്നില്ല. 4 ലക്ഷം വിവിധ തരം മനുഷ്യരുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ആയിരിക്കും ചിലപ്പോ നമുക്കപ്പൊ എന്താണ് ഇപ്പൊ കിട്ടിയ മനുഷ്യജന്മം വേണ്ട പോലെ ഉപയോഗിച്ച് ഇനി ഒരു ജനനം ഇല്ലാത്ത തരത്തില് നമ്മള് ഭഗവാനില് അർപ്പിച്ച് ജീവിക്കണം എന്നാണ്. ശ്ലോകം 4. ദേഹ പട്യ കളത്രാദിഷു ആത്മസൈന്യേഷു അസത്സ്വഭി തേഷാം പ്രമത്തോ നിധനം പശ്യന്തവിന പശ്യതേ. ദേഹ പട്യ കളത്രാദിഷു ആത്മസൈന്യേഷു അസത്സ്വഭി തേഷാം പ്രമത്തോ നിധനം പശ്യന്നവിന പശ്യതേ. കൃഷ്ണാരെങ്കിലും ആവശ്യമുള്ളൂ. നമോ ഭഗവതേ വാസുദേവായ. ദേഹാപത്യകളത്രാദിഷു ആത്മസൈന്യേഷു അസത്സുഭി തേഷാ പ്രമത്തോ നിധനം പശ്യന്നഭി ന പശ്യതി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രധാന പദാർത്ഥങ്ങൾ വായിച്ചിട്ട് നിർത്താം. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ദേഹം, അപത്യ മക്കൾ, കളത്ര ഭാര്യ, ആദിഷു അവരുമായി ബന്ധപ്പെട്ടതെല്ലാം, ആത്മ സ്വകീയം, സൈന്യേഷു യുദ്ധോത്സുകരായ യോദ്ധാക്കൾ, അസത്സു പിഴ വരുന്ന, അഭി അത് വകവയ്ക്കാതെ, തേഷാം അവരെല്ലാം, പ്രമത്തഹ അതിസ്നേഹത്താൽ ബന്ധിച്ച, നിധനം നാശഹേതു, പശ്യൻ അനുഭവവേദ്യമായിട്ടുള്ള, അഭി എങ്കിലും ന പശ്യന്തി തിരിച്ചറിയുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നതാണ് നമ്മുടെ തോൽക്കുന്ന ഭടന്മാരായ മക്കളോടും ഭാര്യയോടും സ്വന്തം ശരീരത്തോടുമുള്ള സ്നേഹാതിരേകത്താൽ ബന്ധിതരായതുമൂലം ആത്മതത്വശൂന്യമായ വ്യക്തികൾ
ജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് ആരായുന്നില്ല. അപ്പൊ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ സ്വന്തം ശരീരം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതെന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്? അതൊക്കെ തോക്കുന്ന ഭടന്മാരാണ് എന്ന് വെച്ചാൽ ഇവരെല്ലാം എപ്പോഴും ഉണ്ടാകത്തില്ല അല്ലെ. നമ്മൾ മാത്രം, നമ്മുടെ ആത്മാവ് മാത്രമേ നമ്മളോടൊപ്പം ഉണ്ടാകൂ അല്ലെ. ഓരോ വ്യക്തിയോടും അവനവന്റെ ആത്മാവ് മാത്രമേ കാണുള്ളൂ അല്ലെ. അപ്പൊ ഇവരാരും നമ്മളെ സഹായിക്കാൻ ഉണ്ടാവില്ല. പക്ഷെ അവരോടാണ് നമുക്ക് കൂടുതൽ ആസക്തി വരുന്നത് അല്ലെ. ആ ആസക്തി എന്തിന് നമ്മളെ പ്രശ്നങ്ങളെ കുറിച്ച് ആരായാനായിട്ട് നമുക്ക് സമയം തരില്ല. നമ്മളെ പ്രശ്നം എന്താണ്? നമ്മൾ ജനനം, മരണം അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അവസാനം അങ്ങ് മരിച്ചു പോകുന്നു. ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാനിലെത്താനുള്ള പ്രക്രിയകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ജീവിതാനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന പരിജ്ഞാനം വേണ്ടുവോളം ഉണ്ടെങ്കിലും അനിവാര്യമായ നാശത്തിന് ഹേതുവെന്തെന്ന് തിരിച്ചറിയാൻ അവർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. എന്തുകൊണ്ട് നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു എന്നുള്ള കാര്യത്തെ കുറിച്ച് ചിന്തിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് രോഗങ്ങൾ ഉണ്ടാകുന്നു അല്ലെ, മരണം സംഭവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാനായിട്ട് അവർക്ക് സമയമില്ല. അവർ അതിന് ശ്രമിക്കുന്നുമില്ല. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ പതിതാന